നമസ്കാരം. കെട്ടിട നിർമ്മാണ സംബന്ധമായ അറിവുകൾ ഷെയർ ചെയ്യുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ രാജേഷ് മല്ലർകണ്ടി. ഇന്നത്തെ വിഷയം വാസ്തുശാസ്ത്രപരമായി വീട് നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ്. വാസ്തുവിലുള്ള വിശ്വാസവും അമിത വിശ്വാസവുമാണ് ഇന്നത്തെ വീഡിയോ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീട് നിർമ്മിക്കുമ്പോൾ ആദ്യമായി വീട് നിർമ്മിക്കാൻ വരുന്ന ക്ലയൻറ്റ് പോലും ആദ്യം ഒരു ആശാരിയെ കൊണ്ട് പ്ലാൻ വരപ്പിച്ചിട്ട് അതുമായി വരികയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ വീടിൻ്റെ പ്ലാനാണ്, ഒരാശാരി വരച്ചതാണ്, ഇതൊന്ന് നിർമ്മിച്ചു തരണം, അതല്ലെങ്കിൽ ഇത് പ്ലാൻ പാസ്സാക്കി തരണം എന്നൊക്കെയാണ് ഇവരുടെ ആവശ്യം. തീർച്ചയായും അന്നത്തെ വീടുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, എല്ലാം ടിപ്പിക്കൽ പ്ലാനാണ്. അവർ വരച്ചു തരുന്നതെല്ലാം ഒരുപോലെ ഉണ്ടാകും. കിഴക്കോട്ട് ദർശനമുണ്ടാകും. പടിഞ്ഞാറാണ് റോഡ് എങ്കിൽ പോലും കിഴക്കോട്ട് തന്നെയാണ് അതിൻ്റെ ദർശനം അവർ വരയ്ക്കുക. കാരണം അന്ന് വലിയ പ്ലോട്ടുകളായിരുന്നു. അതുകൊണ്ട് തന്നെ വീട് ചുറ്റിയൊക്കെ ഇങ്ങനെ വന്നാലും കിഴക്ക് ദർശനമായൊക്കെ അന്ന് വീടുകൾ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്ലാൻ എല്ലാം ഒരുപോലെയായിരുന്നു. വീടിൻ്റെ നടുവിലായിട്ട് ഒരു കോറിഡോറും അതിന് ചുറ്റും കുറേ റൂമുകളും. എന്നാൽ എല്ലാ റൂമുകൾക്കും ഒരു ജനലേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഈ കോറിഡോറിലേക്ക് ഒരു ഭാഗത്തു നിന്നും വെളിച്ചം വരാത്ത രീതിയിലായിരുന്നു ഇതിൻ്റെ പ്ലാനിങ്. അന്ന് ഇത്തരം വീടുകൾ ഒരാശാരി വരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, കാരണം ആ വീട് നിർമ്മിക്കാൻ വരുന്ന ക്ലയൻറ്റിന് കൂടുതലൊന്നും ആഗ്രഹങ്ങളില്ലായിരുന്നു, കൂടുതൽ സങ്കല്പങ്ങളില്ലായിരുന്നു, അവർ കൂടുതൽ വീടുകളൊന്നും കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വാസ്തു അനുശാസിക്കുന്ന രീതിയിൽ ഒരു വീട് വേണം. അങ്ങനെ ഒരാഗ്രഹം മാത്രമാണ് ഇവർ ഈ ആശാരിയോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആശാരിക്ക് തോന്നുന്ന പ്ലാനാണ്. കാരണം 3 ബെഡ്റൂം വേണം, 4 ബെഡ്റൂം വേണം എന്ന ഒരു ആവശ്യം ചിലപ്പോൾ അറിഞ്ഞിട്ട് ആശാരി അതുപ്രകാരം ആ പ്ലോട്ടിൽ ഒരു വീട് വരയ്ക്കും. അതല്ലാതെ കൂടുതൽ സൗകര്യങ്ങളൊന്നും ആശാരിയുടെ ഭാഗത്തു നിന്നും ഈ ഡിസൈനിങ്ങിൽ വരില്ല. അതുപോലെ തന്നെ ക്ലയൻറ്റിനും കൂടുതൽ ഇതേക്കുറിച്ച് അറിവുമില്ല. ആശാരി വരച്ചു തരുന്നു, കണക്കുകളെല്ലാം ക്ലിയർ ആണ്, അതിനുശേഷം കുറ്റിയടിക്കുന്നു, വീട് പണിയുന്നു, ആ വീട് നിർമ്മിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഈ ക്ലയൻറ്റിൻ്റെ ആവശ്യങ്ങളൊന്നും ഇതിൽ പൂർണ്ണമായി ഉണ്ടാവുകയില്ല. ക്ലയൻറ്റിന് കൂടുതൽ ആഗ്രഹങ്ങളുമില്ല. അതാണ് സത്യം. അതുകൊണ്ട് തന്നെ ആശാരി ഈ പ്ലാനിങ്ങിൽ എപ്പോഴും രക്ഷപ്പെട്ടു പോകും. കാരണം അവർക്ക് കൂടുതൽ ഡിസൈനിങ്ങിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. അതുമാത്രമല്ല, ഈ വീടിനകത്ത് ടോയ്ലറ്റ്സ് ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു വീട് വാസ്തു പ്രകാരം ഡിസൈൻ ചെയ്യുന്ന അത്രയൊന്നും ബുദ്ധിമുട്ട് അന്നത്തെ ആശാരിക്കില്ല. കാരണം ടോയ്ലറ്റ് ഈ വീട്ടിലില്ലെങ്കിൽ തന്നെ വാസ്തു സംബന്ധമായിട്ടുള്ള വലിയൊരു പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അതുകൊണ്ട് അവർക്ക് ഡിസൈനിങ്ങിലും ഒരു പ്രശ്നമില്ല. പിന്നീട് നമുക്ക് ആവശ്യങ്ങൾ കൂടി, ആഗ്രഹങ്ങൾ കൂടി. ഓരോ ക്ലയൻറ്റും ഒരു ഡിസൈനറുടെ അടുത്ത്, ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് എത്തിപ്പെടുന്നത് ഒരുപാട് ആവശ്യങ്ങളുമായാണ്. അതേസമയം അദ്ദേഹത്തിൻ്റെ വീട് വളരെ വൃത്തിയായി ഭംഗിയായി ഈ ഡിസൈനർമാരിൽ നിന്നും ആർക്കിടെക്ട്സിൽ നിന്നും ചെയ്ത് കിട്ടും എന്ന് ക്ലയൻസിന് അറിയാം. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു വഴി സ്വീകരിച്ചു. നല്ല വീടുകൾ, നല്ല അകത്തളങ്ങൾ എല്ലാം വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹം വന്നു. പക്ഷേ അപ്പോഴും പ്രശ്നം വാസ്തു തന്നെയാണ്. കാരണം ഈ ഡിസൈനിങ് വാസ്തു സംബന്ധമായി വേണം എന്ന ഒരു വാശി പലപ്പോഴും ഈ ക്ലയൻസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ചില പ്രശ്നങ്ങളുണ്ട്. ഇവർ ആദ്യം ഒരു വാസ്തു കൺസൾട്ടൻറ്റിനെ കണ്ടതിന് ശേഷം, ഞാൻ നിർമ്മിക്കാൻ പോകുന്ന വീടിൻ്റെ പ്ലോട്ട് ഇതാണ്, ഈ സൈഡിലേക്കാണ് ദർശനം വേണ്ടത്, അതല്ലെങ്കിൽ വാസ്തു കൺസൾട്ടൻ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ ഭാഗത്തേക്ക് ഇറങ്ങണം, അതല്ലെങ്കിൽ അടുക്കള ഈ ദിക്കിൽ വരണം, അതല്ലെങ്കിൽ ബെഡ്റൂം ഈ ദിക്കിൽ വരണം, ഇങ്ങനെയൊക്കെ നിർബന്ധമായി പറഞ്ഞുകൊണ്ട് ഒരു 4 വരയിട്ടുകൊണ്ട് ഓരോ റൂമിൻ്റെയും സ്ഥാനം കാണിച്ചു തന്നിട്ട് ഇവിടെയാണ് ഡിസൈൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ അത് ആർക്കിടെക്റ്റിന് മാത്രമല്ല ആശാരിക്ക് പോലും അവിടെ വരയ്ക്കാൻ സാധിക്കില്ല. കാരണം അത്രയും പ്രശ്നങ്ങളാണ് ആ ഡിസൈനിങ്ങിൽ ഉണ്ടാവുക. പലപ്പോഴും ഇങ്ങനെ വാസ്തു നോക്കി ഡിസൈൻ ചെയ്യുമ്പോൾ 2 നഷ്ടങ്ങളാണ്. ഒന്ന്, നമുക്ക് ക്രോസ് വെന്റിലേഷനൊക്കെ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ വരും. അതല്ലെങ്കിൽ നമുക്ക് സ്ക്വയർ ഫീറ്റ് വളരെ കൂടുതലാകുന്ന ഒരവസ്ഥ വരും. ഏതെങ്കിലും ഒന്ന് തീർച്ചയായും ഇങ്ങനെയുള്ള ഡിസൈനിങ്ങിൽ സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. കാരണം ഇവർ പറയുന്ന എല്ലാ റൂമുകളും നമുക്ക് ബഡ്ജറ്റിൽ ഒതുക്കിയിട്ട്, അതല്ലെങ്കിൽ വളരെ പാക്ഡായിട്ട് നമുക്ക് അത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നേരിടും. കാരണം നല്ല ഡിസൈനിങ്ങോടുകൂടി, ക്രോസ് വെന്റിലേഷനോടുകൂടി, നല്ല ഇൻറ്റീരിയർ സ്റ്റൈല് നമുക്ക് കിട്ടാൻ വേണ്ടി ഫർണിഷിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ടൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം അളവുകൾ, അതല്ലെങ്കിൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ റൂമുകൾ നിർബന്ധമായി പറഞ്ഞാൽ തീർച്ചയായും ആ പ്ലാനിങ് അത്ര നല്ല രീതിയിൽ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കില്ല. ഇങ്ങനെ വാസ്തു നോക്കിക്കൊണ്ട് ഒരു ഡിസൈനിങ് വേണമെന്ന് നിർബന്ധമായിട്ടും ഒരു ക്ലയൻറ്റിന് താല്പര്യമുണ്ടെങ്കിൽ
തീർച്ചയായും നിങ്ങൾ സമീപിക്കുന്ന ഡിസൈനറോട് ആദ്യമേ പറയുക, എനിക്ക് ഈ വീട് കുറച്ച് വാസ്തുപരമായിട്ട് കാര്യങ്ങളെല്ലാം നോക്കി വേണമെന്ന്. പല ഡിസൈനേഴ്സും അവർക്ക് അറിയുന്ന രീതിയിലുള്ള വാസ്തു എല്ലാം നോക്കി തന്നെയാണ് ഇപ്പോൾ വീട് ചെയ്യുന്നത്. എൻ്റെ പ്രോജക്റ്റിലും ഞാൻ അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കാറുണ്ട്. കന്നിമൂലയിൽ ബെഡ്റൂമുകൾ വരാനും, അതല്ലെങ്കിൽ ടോയ്ലറ്റ്സിൻ്റെയൊക്കെ സ്ഥാനം നോക്കിക്കൊണ്ട്, അടുക്കളയുടെ എല്ലാം സ്ഥാനം നോക്കിക്കൊണ്ട്, ബെഡ്റൂം കട്ടിലൊക്കെ എവിടെ ഇടണം, ഇതൊക്കെ ഞാനും ഡിസൈനേഴ്സും കുറേയൊക്കെ നോക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം നോക്കി ചെയ്യുന്നത് കൊണ്ട് ആ ഡിസൈനർക്ക് വാസ്തുവിൽ അമിത വിശ്വാസമുണ്ടെന്നോ അതല്ലെങ്കിൽ വാസ്തുവിനെ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്നു എന്നോ അർത്ഥമില്ല. എന്നെ സമീപിക്കുന്ന ഒരു ക്ലയൻറ്റിന് ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് വാസ്തു വേണോ എന്ന് അങ്ങോട്ട് ചോദിക്കില്ല. എനിക്കറിയാവുന്ന വാസ്തു വെച്ചിട്ട് ഒരു ഡിസൈൻ ആദ്യം ചെയ്യും. എന്നിട്ട് ഇവരോട് പറയും, നിങ്ങൾക്ക് വാസ്തുവിൽ താല്പര്യമുണ്ടോ, വാസ്തു നോക്കണമെന്ന് നിർബന്ധമുണ്ടോ, എങ്കിൽ നിങ്ങൾ ആരെയെങ്കിലും ഈ പ്ലാന് ഒന്ന് കൊണ്ടുപോയി കാണിക്കുമെന്നാണ് പറയുക. കാരണം അവർ പിന്നീട് ഇങ്ങനെ ആരെയെങ്കിലും കൊണ്ടുപോയി കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നോക്കാതെ ഒരു പ്ലാൻ ചെയ്താൽ ഇത് മടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന, നമ്മൾ അധ്വാനിച്ചിരിക്കുന്ന ഈ ജോലിയെല്ലാം വെറുതെ ആകും. കാരണം ഈ വാസ്തു നോക്കുന്ന ആള് പല സ്ഥലങ്ങളിലും ആ റൂം പറ്റില്ല, ഇത് പറ്റില്ല എന്ന് പറയുമ്പോൾ പിന്നീട് ആ പ്ലാന് നല്ലൊരു പ്ലാനാക്കി മാറ്റാൻ കഴിയില്ല. കാരണം ഒരു ഡിസൈനറുടെ അടുത്ത് നിന്നും ആ ക്ലയൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുന്ന ആദ്യത്തെ പ്ലാനായിരിക്കും ഏറ്റവും നല്ല പ്ലാന്. പിന്നീട് ക്ലയൻറ്റിൻ്റെ അമിതമായ ഇടപെടലുകൾ കൊണ്ടെല്ലാം അങ്ങനെ വേണം ഇങ്ങനെ വേണം അഡീഷണലായിട്ട് പലതും ആവശ്യപ്പെടുമ്പോൾ ആ പ്ലാനും ശരിക്കും വികൃതമാവുകയാണ്. കാരണം ആദ്യത്തെ പ്ലാനിങ്ങിൽ എല്ലാം സ്റ്റഡി ചെയ്ത്, ഈ ക്ലയൻറ്റിനെ മുഴുവനായിട്ടും സ്റ്റഡി ചെയ്ത് ചെയ്യുന്ന ഒരു പ്ലാൻ ആണെങ്കിൽ തീർച്ചയായും ആദ്യത്തെ പ്ലാൻ തന്നെയാണ് ഏറ്റവും നല്ല പ്ലാൻ എന്നാണ് ഞാൻ പറയുക. അതുകൊണ്ട് തന്നെ ഇത് വാസ്തു കൺസൾട്ടൻറ്റിനെ കാണിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം ഇതെല്ലാം കൂടി ഷഫിൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ ഉള്ളിൽ പിന്നെ വേറെ അവർ പറയുന്നത് പോലെ ആക്കിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയുന്ന ഒരു വാസ്തു വെച്ചുകൊണ്ട് ഈ പ്ലാൻ ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ പിന്നീട് കൂടുതൽ ബുദ്ധിമുട്ട് ആ പ്ലാനിൽ വരില്ല. ഇങ്ങനെ നമ്മുടെ പ്ലാന് ഒരു വാസ്തു കൺസൾട്ടൻറ്റിൻ്റെ അടുത്ത് എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരിക്കലും കന്നിമൂലയിൽ ടോയ്ലറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ അടുക്കള ശരിയായ സ്ഥാനത്തല്ല എന്ന് പറഞ്ഞിട്ട് റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ കണക്കുകളെല്ലാം ശരിയാക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസൈനിങ്ങിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. കാരണം ചെറിയ ചെറിയ 5 സെൻറ്റിമീറ്റർ നീളത്തിൽ കൂട്ടണം, അതല്ലെങ്കിൽ 20 സെൻറ്റിമീറ്റർ വീതിയിൽ കുറയ്ക്കണം എന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ പിന്നീട് ഇവർ പറയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഡിസൈൻ ചെയ്തത് ഒരിക്കലും മടങ്ങാനുള്ള ഒരു സ്ഥിതി വരില്ല എന്നതാണ് ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടം. ഒരു ഡിസൈനർ ഒരു വീട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ക്ലയൻറ്റ് ഒരു വാസ്തു കൺസൾട്ടൻറ്റിനെ കണ്ട് ആ വീട് ഇങ്ങനെ ചെയ്യാമെന്ന് തീരുമാനമാക്കിയതിന് ശേഷം നമ്മൾ വീട് നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നു. വീടിൻ്റെ കൺസ്ട്രക്ഷനുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ക്ലയൻറ്റിനോ അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ ആർക്കെങ്കിലുമോ ഒരു അസുഖം വരുന്ന സമയത്ത്, സ്ഥിരമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും അത്യാഹിതം വരുന്നു, ഇതൊക്കെ ഇവർ വല്ല ജ്യോത്സ്യരെടുത്തോ അതിനുശേഷം ഈ വാസ്തു കൺസൾട്ടൻറ്റിൻ്റെ അടുത്തൊക്കെ എത്തും വീണ്ടും. അപ്പോൾ ആദ്യം ചെയ്ത വാസ്തു കൺസൾട്ടൻറ്റ് പറഞ്ഞതെല്ലാം തെറ്റാണ്, നിങ്ങളുടെ വീടിൻ്റെ സ്റ്റെപ്പ് ഇറങ്ങുന്നത് ശരിയല്ല, അത് ഡയറക്ഷൻ മാറ്റണം, ഇങ്ങനെ പല കാരണങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ രണ്ടാമത് വാസ്തു നോക്കിയ ആൾ പറയുന്നതാണ് എല്ലാം ശരി എന്ന് തോന്നും. വീണ്ടും വീട് പണി പൂർത്തിയാവാൻ കുറേ ലേറ്റായിട്ട് അവസാന സമയത്തൊക്കെ ഈ വീടിൻ്റെ പണി തീർക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോൾ വീണ്ടും ഇവർ ഈ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി മറ്റാരുടെ അടുത്തെങ്കിലും പോകും. അപ്പോഴും അവരും പറയും നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്ന ചില ഭാഗങ്ങൾ മാറ്റണം, അതല്ലെങ്കിൽ ഒരു 20 സെൻറ്റിമീറ്റർ കൂടി നീളം വന്ന് അളന്നതിന് ശേഷം കൂട്ടി ചെയ്യണം, ഇവിടെ ഒരു നിങ്ങൾക്ക് തറ കുറച്ചും കൂടി നീട്ടിയിടണം, ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് ഇത് വീണ്ടും വീണ്ടും ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് 1-2 വർഷത്തിനിടയിൽ ഒരു 3 വാസ്തു കൺസൾട്ടൻറ്റിനെ സമീപിച്ചാൽ 3 പേരും 3 അഭിപ്രായമാണ് പറയുക. ഇത് തന്നെ ഇവരിങ്ങനെ മാറി മാറി പറയുന്നത് കൊണ്ട് ആര് പറഞ്ഞതാണ് ശരിയെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ഒരു വീടിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ കന്നിമൂലയിലാണ് പോർച്ച് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പോർച്ച് പില്ലറിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് ഫൗണ്ടേഷനുമായിട്ട് ഒരു കൂട്ടിപ്പിടുത്തമില്ല, തറ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് പണി നടക്കാത്തത് എന്ന് പറഞ്ഞതിന് ശേഷം ഇവർക്ക് അവിടെ വേറെ ഒരു ഫൗണ്ടേഷൻ, എക്സ്ട്രാ ഫൗണ്ടേഷൻ
ഈ മണ്ണിൻ്റെ അടിയിലൂടെ പോർച്ചായതുകൊണ്ട് ഉയർത്തി ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ അടിയിൽ ഫൗണ്ടേഷൻ മാത്രം ലോക്ക് ചെയ്യണം, ഈ തറയുമായിട്ട് ജോയിന്റ് ചെയ്യണം. അതല്ലാതെ ഇതിങ്ങനെ മുറിഞ്ഞു കിടക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് വാസ്തുദോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞ കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഈ വിഷയം ഞാൻ മറ്റൊരു വാസ്തു കൺസൾട്ടന്റിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഫൂട്ടിംഗ് ഒക്കെ ഇട്ട് നമ്മൾ RCC പില്ലറിൽ ചെയ്യുന്ന ആ കൺസ്ട്രക്ഷന് അത്രയൊന്നും വാസ്തു നോക്കേണ്ട കാര്യമില്ല, തറയുള്ളപ്പോഴാണ് ഇതെല്ലാം നോക്കേണ്ടത്. അതല്ലാതെ പില്ലർ മാത്രമായിട്ട് ഫൂട്ടിംഗ് ഇട്ട് ചെയ്യുന്ന അവസ്ഥയിൽ ഇതിങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിനൊരു പ്രത്യേക പരിഗണനയുണ്ട്. പില്ലർ ആയതുകൊണ്ട് തന്നെ ഫൗണ്ടേഷനുമായിട്ട് ബന്ധമില്ല, അതുകൊണ്ട് പ്രശ്നമില്ല എന്ന്. ഇങ്ങനെ ഒരേ കാര്യം തന്നെ പല വിധത്തിൽ പറയുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് മൂകാംബികയിൽ നിന്നും ഒരു വാസ്തു കൺസൾട്ടന്റ് വന്നിട്ട് എൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീട്, ആ വീട്ടിൽ കയറിയ പാട് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഇതാരാണ് ഇങ്ങനെ വീടിന് 3 സ്റ്റെപ്പ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാധാരണ ഇവിടെ 3 സ്റ്റെപ്പാണ് നമ്മൾ ചെയ്യാറ്. ഈ ലാഭം നഷ്ടം ലാഭം, അതല്ലെങ്കിൽ വരവ് ചെലവ് വരവ് എന്നൊക്കെ പറയാറുണ്ട്. ഇങ്ങനെ വരവിൽ അവസാനിക്കണം അതല്ലെങ്കിൽ ലാഭത്തിൽ അവസാനിക്കണം എന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെയാണ് 3 സ്റ്റെപ്പ് ചെയ്തിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം പറഞ്ഞു 4 സ്റ്റെപ്പ് വേണം, ഇത് തെറ്റാണെന്ന്. കാരണം ഇവർ കേരളത്തിന് പുറത്തു നിന്ന് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ രീതിയല്ല, അവരുടെ വാസ്തു ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അതുപോലെ തന്നെ ഇദ്ദേഹം വീടിൻ്റെ മുറ്റത്തൊരു നല്ലൊരു പുളിമരം ഉണ്ടായിരുന്നു. ആ മരം അവിടെ ഉണ്ടാകാൻ പാടില്ല, അത് മുറിച്ച് കളയാൻ പറഞ്ഞു. വീടിൻ്റെ സെപ്റ്റിക് ടാങ്ക് എവിടെയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു സ്ഥലം കാണിച്ചു കൊടുത്തു. കോർപ്പറേഷനിൽ നിന്ന് പ്ലാൻ പാസ്സാക്കിയിരിക്കുന്ന സ്ഥലം ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു സെപ്റ്റിക് ടാങ്ക് അവിടെ വെക്കാൻ പറ്റില്ല. ഈ സെപ്റ്റിക് ടാങ്ക് ഇവിടെ വെച്ചാൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വീട്ടുകാരിക്ക് ഉദര സംബന്ധമായ അസുഖം വരും, യൂട്രസ് വരെ റിമൂവ് ചെയ്യേണ്ടി വരുമെന്നാണ്. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവരുടെ ഒരു ചെറിയ പ്രശ്നം, ഇവർക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം ഇദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇങ്ങനെ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന രീതിയിലെല്ലാം വാസ്തു വളരുന്നു എന്ന് പറയുമ്പോൾ ഇതിലുള്ള വിശ്വാസം, അമിതമായ വിശ്വാസമാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മുമ്പ് എൻ്റെ സുഹൃത്ത് ഒരു 4000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വരച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞത് ഇത് കുറച്ച് കൂടുതലാണ്, നമുക്ക് കുറച്ചുകൂടി കുറച്ച ഒരു പ്ലാന് മതി എന്നൊക്കെ അദ്ദേഹം പറയുകയും പിന്നീട് വലിയൊരു വാസ്തു വിദഗ്ധനെ പോയിട്ട് കാണിക്കുകയാണ് ഈ പ്ലാന്. അതിനുശേഷം അവർ ഡിസൈനിങ് എല്ലാം മാറ്റി 5200ഓളം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു പ്ലാനുമായിട്ട് ഇദ്ദേഹം വന്നു എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത്. അപ്പോൾ 1200 സ്ക്വയർ ഫീറ്റോളം ഈ പ്ലാന് കൂടിയിട്ടുണ്ട്. ഇത്രയൊക്കെ കൂടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ക്ലയൻറ്റ് പറഞ്ഞത് പ്രശസ്തനായ ഒരു വാസ്തു വിദഗ്ധൻ ചെയ്തതല്ലേ, തീർച്ചയായിട്ടും ഏരിയ കുറച്ച് കൂടിയാലും പ്രശ്നമില്ല എന്നതാണ്. പലപ്പോഴും തോന്നിയിട്ടുണ്ട് ജാതകവും വാസ്തുവും ഒരു നാണയത്തിൻ്റെ 2 വശങ്ങളാണെന്ന്. കാരണം പലരും ജാതകം നോക്കി എല്ലാ പൊരുത്തങ്ങളും ഉണ്ടായിട്ടും അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ചിലത് വിവാഹമോചനം വരെ എത്തുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് വാസ്തുവും. വാസ്തു എല്ലാം നോക്കി ചെയ്ത വീടുകളിൽ പ്രശ്നങ്ങളില്ലേ? ഏത് വീട്ടിലാണ് അസുഖങ്ങളില്ലാത്തത്? എല്ലാവരും മനുഷ്യനായാൽ അവർക്ക് അസുഖമുണ്ടാകും. അത് ചില വീടുകളിൽ ചെറിയ അസുഖങ്ങളായിട്ട് പോകും, ചിലർക്ക് കുറച്ച് കൂടുതൽ അസുഖങ്ങൾ ഉണ്ടാകും. ഇത് വാസ്തു നോക്കിയാലും വാസ്തു നോക്കിയിട്ടില്ലെങ്കിലും ഈ പ്രശ്നങ്ങളെല്ലാം നേരിടാൻ നമ്മൾ തയ്യാറാകേണ്ടതാണ്. മുൻപ് പ്രളയത്തിൻ്റെ സമയത്ത് വാട്സപ്പിൽ ഒരു മെസ്സേജ് കണ്ടിരുന്നു. അത് ഒരു പരിഹാസ രൂപേണയുള്ള ഒരു ഹാസ്യം. അതിലിങ്ങനെ പറയുന്നു, വാസ്തുവെല്ലാം നോക്കി മണിമാളികകൾ കെട്ടിയ പലരും ഇന്ന് വാസ്തു നോക്കാത്ത സ്കൂൾ വരാന്തയിൽ സന്തോഷത്തോടു കൂടി കഴിയുന്നുവെന്ന്. അതാണ് സത്യം. ആ പ്രളയകാലത്ത് വാസ്തു നോക്കി ചെയ്ത എത്ര ബിൽഡിങ്ങുകളാണ് പൊളിഞ്ഞു വീണത്. ഇതൊക്കെയാണ് സ്ഥിതി. നമ്മൾ എത്ര വാസ്തു നോക്കി ചെയ്താലും സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവരും ഓരോ വിശ്വാസങ്ങളിൽ, ഓരോ ആചാരങ്ങളിലാണ് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരുടെ ആചാരങ്ങൾ അനുസരിച്ച്, അതല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾ അനുസരിച്ച് തന്നെ ജീവിക്കട്ടെ. അതുപോലെ തന്നെ വാസ്തുവിൽ വിശ്വസിക്കുന്നവർ അങ്ങനെയുള്ള വീടുകൾ നിർമ്മിക്കട്ടെ, വിശ്വാസമില്ലാത്തവർ അവർക്കനുസരിച്ച് ജീവിക്കട്ടെ. എന്നാൽ അതേസമയം പറയാനുള്ളത് വാസ്തു ഒരു അമിത വിശ്വാസമായി നമ്മുടെ മനസ്സിൽ പതിയരുത് എന്നാണ്. നിങ്ങളുടെ വീട് ബഡ്ജറ്റിൽ ഒതുക്കി ഏരിയ കുറച്ച് അകത്തളം വളരെ മനോഹരമായി കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ നല്ല ഫർണിഷിങ്ങോടുകൂടി ചെയ്യണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ തീർച്ചയായും നല്ലൊരു ഡിസൈനറുടെ തീരുമാനങ്ങൾ, അവരുടെ ഐഡിയ നിങ്ങൾ സ്വീകരിക്കുക.
വാസ്തുവിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ പ്ലാൻ നിങ്ങൾ അവരെ കാണിച്ച് ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തുക. അല്ലാതെ വാസ്തു അമിത വിശ്വാസമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വളരെ മനോഹരമായ നിങ്ങളുടെ സ്വപ്നഗൃഹമായിരിക്കും. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വാസ്തു നല്ലതാണെന്നോ വാസ്തു ചീത്തയാണെന്നോ അല്ല. എന്നാൽ അതേസമയം നിങ്ങളിലുള്ള വിശ്വാസം, വാസ്തു സംബന്ധമായ നിങ്ങളുടെ വിശ്വാസം, അമിതമായ വിശ്വാസം നിങ്ങളുടെ വീടിന് ദോഷം ചെയ്യുന്നു എന്ന് കാണിക്കാൻ മാത്രമാണ് ഈ വീഡിയോ. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.